ബഹുമാനിയായ പ്രസിഡന്റ് അക്ഷയ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, സർട്ടിഫിക്കറ്റ് സ്വീകരിക്കാൻ പോകുന്ന കോഴ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സ്നേഹിക്കുന്ന സഹോദരി സഹോദരൻ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്കും ആയിരക്കണക്കിന് ആളുകളുടെ വോട്ട് വാങ്ങി വിജയിച്ച ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്കും ധാരാളം യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടത്, അത് അലോപ്പതി ഡോക്ടർമാർ വിളിക്കുന്ന യോഗങ്ങളിൽ പോലും മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജ് വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് അസംബ്ലിയിൽ സംസാരിക്കണം, മന്ത്രിയോട് സംസാരിക്കണം, ജില്ലാ ആശുപത്രി നിലനിർത്തുന്നതിനെക്കുറിച്ച് സംസാരിക്കണം. അതോടൊപ്പം തന്നെ ആയുർവേദ ഡോക്ടർമാരുടെ യോഗങ്ങളിൽ പോകാറുണ്ട്. അപ്പോൾ അലോപ്പതിയെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ ആയുർവേദത്തെക്കുറിച്ച് പറയാൻ സാധിക്കുമോ എന്ന സംശയം. എന്നാലും ആയുർവേദത്തിനെക്കുറിച്ച് നന്നായി സംസാരിക്കുന്നു. ഈ അടുത്ത് പാണ്ടിക്കാട്ട് ഹോമിയോ ഡോക്ടർമാരുടെ യോഗത്തിൽ പോയി. അപ്പോൾ ഹോമിയോപ്പതിയെക്കുറിച്ചും നല്ല അഭിപ്രായം പറയുന്നു. ഇന്നിപ്പോൾ അക്യുപങ്ക്ചർ ഡോക്ടർമാരുടെ യോഗത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ അവരുടെ പ്രസിഡൻറ്റിൻ്റെ പ്രഭാഷണം ശ്രദ്ധിക്കുക, അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടാവും എന്നാണ് ഞാൻ പഠിച്ചത്. ഇടക്ക എന്ന് പഠിച്ചു. മാത്രമല്ല, അത് നിങ്ങൾക്ക് തന്ന വലിയൊരു ഉപദേശം, ഇതെല്ലാം ആയില്ല, ഇനിയും പഠിക്കണം, പഠിച്ചുകൊണ്ടേയിരിക്കണം, പ്രാക്ടിക്കൽ ശ്രദ്ധിക്കണം, ട്രീറ്റ് ചെയ്യണം എന്നുള്ള ഉപദേശത്തോടു കൂടിയാണ് അവർ പ്രഭാഷണം അവസാനിപ്പിച്ചത്. അതിനിടയിൽ ചന്ദ്രനിലേക്കും സൂര്യനിലേക്കുമൊക്കെ നമ്മുടെ ചിന്തയെ അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഉണർത്തുകയും ചെയ്യുകയുണ്ട്. അപ്പോൾ അക്യൂപങ്ക്ചർ ഇറ്റ് ഈസ് എ ഫോം ഓഫ് ഓൾട്ടർനേറ്റീവ് മെഡിസിൻ. ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇറ്റ് സ്റ്റാർട്ടഡ് ഇൻ ചൈന for about 100 BC. Originated in China, and it is known as traditional Chinese medicine, TCM. അങ്ങനെയാണ് പറയുന്നത്. TCM എന്താ പറയുന്നത്? അത് ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ. അപ്പോൾ അതിന് ഗുളികകളില്ല, അറിയാത്ത കഷായങ്ങളില്ല, ഹോമിയോപ്പതിയുടെ പൊതികളില്ല. പിന്നെ എന്താണുള്ളത്? ആകെ ഉള്ളത് കുറച്ച് നീഡിൽസ് മാത്രമാണ്. അതായത് വളരെ തിൻ ഹെയർ പോലെയുള്ള ചെറിയ നീഡിൽസ് കൊണ്ട് ഇതിനെ ഈ രംഗത്ത്, ഈ മെഡിസിൻ, ഈ ചികിത്സാ രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അത് ചൈനയിൽ ആരംഭിച്ചു. പിന്നീട് അത് പടർന്നത് കൊറിയയിലേക്കാണ്. അവിടുന്ന് അങ്ങോട്ട് ജപ്പാനിലേക്ക്, തുടർന്ന് യൂറോപ്പിലേക്ക് ആരംഭിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. യൂറോപ്പിൽ ധാരാളം രാജ്യങ്ങളുണ്ടല്ലോ, ആ രാജ്യങ്ങളിലേക്ക് ആരംഭിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. 20-ാം നൂറ്റാണ്ടിൽ അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക്, അമേരിക്കയിലേക്ക് പകർന്നു. പിന്നീട് ലോകവ്യാപകമായി, ഇത് ലോകത്താകമാനമാണ്. ഞാൻ മഞ്ചേരിയിൽ ജനിച്ച ഒരാളാണ്. തൊട്ടടുത്ത പാണ്ടിക്കാട് നിന്നാണ് കല്യാണം കഴിച്ചത്. ഇവിടെ മഞ്ചേരിയിൽ എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഭാര്യ അക്യുപങ്ക്ചർ ചികിത്സ ആരംഭിച്ചു മഞ്ചേരി. അപ്പോൾ അതെന്താറിയാലോ, ഞാൻ പിന്നെ എനിക്ക് 2 മക്കളുണ്ട്. ആ ഡെൻറ്റിസ്റ്റാണ്. ഒരാൾ പീഡിയാട്രിഷ്യനാണ്. ഒരു മരുമകനുള്ളത്, അത് അനസ്തറ്റിസ്റ്റാണ്. പക്ഷെ അതൊക്കെ മാറി അക്യുപങ്ക്ചറിൽ പ്രാക്ടീസ് ചെയ്യും എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യ. അപ്പോൾ അവിടെ അവസാനം മഞ്ചേരിയിൽ ചെറണീർ എന്ന സ്ഥലത്താണ്. ആ വീടിന് ചുറ്റും ചെറിയ ഒരു ടൗണായി മാറുകയാണ്. അതായത് ഒരു ദിവസം 500 ആളുകൾ മാത്രമേ നോക്കുള്ളൂ. അത്രേ നോക്കുള്ളൂ, എല്ലാം അധികം നോക്കില്ല.
ഒരാളിൽ തന്നെ 100 രൂപയെ വാങ്ങുള്ളൂ, അതിലധികം വാങ്ങില്ല. അപ്പോൾ ദിവസം എത്രയും അത് പല ആളുകളും അവിടെ പിന്നെ അന്താളിച്ച് എന്താന്ന് പേര്, ചിലരൊക്കെ ഇതെന്തോ ഒരു കുട്ടിച്ചാത്തൻ്റെ ചികിത്സയാണോ, അതെല്ലാം എന്താ എങ്ങനെയാണ്. ഇവിടെ MRCP പാസ്സായ അലോപ്പതി ഡോക്ടർമാരും ഡിഗ്രിയും അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനും അതുപോലെ സ്പെഷ്യലൈസേഷനും ഒക്കെ കഴിഞ്ഞ് ഡോക്ടർമാരുണ്ട്. അതൊന്നും അവിടെയൊന്നും കാണാത്ത തിരക്ക്, അവിടെയൊക്കെ ഒരു പരിധിയില്ല, കണക്കില്ല. ഇത് കണക്കില്ല. അവിടെ ഹോട്ടൽ വന്നു, ഇവിടെ വന്ന്, അതുപോലെ തന്നെ പല സ്റ്റേഷനിൽ കൂടിയൊക്കെ വന്നാൽ അവരുടെ വീട്ടിൽ ചുറ്റുമാണ്. അങ്ങനെ വന്നായി ഇതിലേക്ക് ഉദ്യോഗസ്ഥന്മാർ വരുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരുന്നു, ധാരാളം ആളുകളൊക്കെ വന്ന് ചികിത്സിച്ച് പോയി. എന്താ ചികിത്സ? കയ്യൊന്ന് പിടിച്ചു നോക്കി, നല്ല പിന്നെ ഈ സൂചിയാണ്. അങ്ങനെയാണ് അതിനെക്കുറിച്ച് മഞ്ചേരിയിലും പരിസരത്തുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രാവിലെ പിന്നെ കണ്ണൂരിൽ നിന്ന് ആളുകൾ, പാലക്കാട്ടിൽ നിന്ന് ആളുകൾ ഒരു 10 മണിക്ക്, പിന്നെ വേറെയുള്ള തൃശ്ശൂരിൽ നിന്നോ മറ്റുള്ള ആളുകളൊക്കെ ഒരു 12 മണി, അങ്ങനെ ദിവസവും സമയം നിശ്ചയിച്ചാൽ അപ്പോഴാണ് ഇത് ഒരു വലിയ ആളുകൾ വെറുതെ വരുമല്ലോ. ഇതിനാണെങ്കിൽ 1 മാസം 2 മാസം പോലും അല്ല, കുറച്ച് ഞാൻ നിർത്തും, ഇത് ശരിയല്ല. അപ്പോൾ ഇതൊരു ചികിത്സാ രീതിയാണ്. ഇത് അലോപ്പതിയെ പോലെ മറ്റുള്ള വിഭാഗത്തെ പോലെ ജനങ്ങൾക്ക് രോഗം മാറുന്ന അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഫലം ലഭിക്കുന്ന ചികിത്സാ രീതിയാണ് എന്ന് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ എന്താണിത്? ഇതിന് TCM എന്ന് പറയുമ്പോൾ ഗ്രന്ഥാക്കി വായിക്കാൻ സാധിക്കും. അതെ, എന്നോട് ഞാൻ വിശദീകരിക്കുന്ന ഞാനൊന്നും വലിയല്ലാത്ത ആളാണ്, ഇതിനെക്കുറിച്ച് അറിയാത്ത ആളാണ്. പക്ഷേ ഗ്രന്ഥാക്കി വായിക്കും. ഒന്ന് സ്റ്റാൻഡേർഡൈസ്ഡ് മോഡേൺ ചികിത്സ, അതല്ലേ? അതിനെന്താ പറയുക? അതിന് എത്ര പ്രിൻസിപ്പിൾസാണ് അതിന് പറയുന്നത്? 8 പ്രിൻസിപ്പിൾസ് ഓഫ് TCM. രണ്ടാമത്തേത് ആൻഷ്യറ്റ് ഫോം, അല്ലേ? വളരെ പുരാതനമായ ഇത്. അതിന് 5 പ്രിൻസിപ്പിൾസ്. ഇങ്ങനെ രണ്ടാക്കി വായിക്കാൻ സാധിക്കും. ഈ രണ്ടിലും അവഗാഠമായ പ്രാവീണ്യം നേടുക എന്നത് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ല എന്ന് അധ്യക്ഷ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ജനങ്ങൾക്ക് ഇത് ബോധ്യമാവുകയാണ്. ജനങ്ങളെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ ജനങ്ങളെ ഇത് എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഈ എനർജി ചാനലൈസ് ചെയ്യുന്ന അക്യൂ പോയിൻറ്റ്സ് ഹൺഡ്രഡ്സ് ആണ് നമ്മുടെ ശരീരത്തിൽ, അങ്ങനെയാണല്ലോ. പക്ഷേ ഇവിടെ 14 മെറിഡിയൻസും, അല്ലേ? 14 മെറിഡിയൻസും അത് കണ്ട് അവിടെ ഈ സൂചി നല്ല പരിചയമുള്ള ആളുകൾ ഇപ്പോൾ മറ്റു സാധനം നഴ്സുമാരല്ലേ, നഴ്സുമാർ നമ്മൾ അലോപ്പതിയിലൊക്കെ ചിലർ കൊടുക്കുമ്പോൾ നല്ല വേദന ഉണ്ടാവും, തീരെ വേദന ഇല്ലാതെ. ഞാനതിന് എൻ്റെ ഒരു ഇരയാണ്. കാരണം ഈ കോവിഡൊക്കെ ബാധിച്ച് കോഴിക്കോട് വിംസ് ആശുപത്രിയിൽ പോയി 14 ദിവസം വെന്റിലേറ്ററിൽ 14 ദിവസം വെന്റിലേറ്റർ ലെവലതാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രക്ഷപ്പെടുകയില്ല എന്നൊക്കെ പക്ഷേ ഡോക്ടർമാരെ തന്നെ ഒഴിവാക്കിയ കേസായിരുന്നു. പിന്നെ അവിടെ വാതിൽ മുറ്റി തുറന്നപ്പോൾ എന്നോട് തൽക്കാലം കൊണ്ടും നാട്ടിൽ തന്നെ തിരിച്ചു പോകാൻ പറഞ്ഞാണ്. ഇവിടുന്ന് മറ്റേ വാതിൽ തുറക്കാതെ ഇങ്ങോട്ടും പോകുന്ന ഒരാളാണ്. ഒന്നപ്പോൾ പിന്നെയും ഹാർട്ടിന് കംപ്ലൈൻ്റ് ആണ്. എറണാകുളത്തെ ആർച്ചമനുസരിച്ച് വെച്ച് കൊണ്ട് ഓപ്പൺ ഹാർട്ട് സർജറി നടത്തുന്നു. അപ്പോൾ എത്രയേ സൂചിയ മേലിൽ കുത്തി കെട്ടിയത് സിസ്റ്റർമാർ, ഡോക്ടർ, എന്തെല്ലാം പരീക്ഷണം കഴിഞ്ഞു. അതൊക്കെ അതിജീവിച്ച് MLA ആയി. പിന്നെ ഇപ്പോൾ അസംബ്ലിയിലൊക്കെ പോയി നാട്ടുകാരോടൊക്കെ സംസാരിച്ച് നടക്കുന്ന ഒരാളാണ്. ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപാട് സിസ്റ്റേഴ്സ് ചില അറിയുന്നില്ല, നല്ല വേറെല്ലാവരും. ഇപ്പോൾ എല്ലാ ദിവസവും പിന്നെ ഈ ഷുഗർ നോക്കണം, എല്ലാ ദിവസവും ഭാര്യ ചെയ്യണം. ഭാര്യ ഒന്നും ശ്രദ്ധിച്ചിട്ട് അവിടെ മെല്ലെ ചെയ്യേണ്ടവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു പ്രിക്ക്, അല്ലേ? പെട്ടെന്ന് അത്രയാണ് സൂചി ഉണ്ടാകുക. ഏറ്റവും സഹിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയ പ്രിക്ക് മാത്രമേ ഇതുണ്ടാവൂ. അത് അക്യൂ പോയിൻറ്റ്സിൽ കണ്ടുപിടിച്ച് അവിടെ ഇത്
വളരെ ശാസ്ത്രീയമായ രീതിയിൽ, വിദഗ്ധമായ രീതിയിൽ സൂചിയോ. എന്നിട്ട് ഏറ്റവും പ്രധാനമായത് ഞാൻ മനസ്സിലാക്കിയത്, ഇത് വേദനയെ ശമിപ്പിക്കുന്നതാണ് എന്നാണ്. വേദന, അത് തലവേദനയായാലും അതുപോലെ തന്നെ ബാക്ക് പെയിൻ ആയാലും, ഏത് വേദനയായാലും, മൈഗ്രെയിൻസ് ആയാലും, അല്ലേ, സ്ത്രീകൾക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന രോഗങ്ങളായാലും, സ്പോർട്സ് ഇഞ്ചുറി ആയാലും, വേദന ശമിപ്പിക്കാനാണ് അക്യുപങ്ക്ചർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ആ ചികിത്സാ രീതിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കുമ്പോൾ, നല്ല കോഴ്സൊക്കെ പാസ്സായി ഉപയോഗിക്കുമ്പോൾ നല്ല ഫലമുണ്ടാവും. അല്ലെങ്കിലോ ദൂഷ്യ ഫലങ്ങളുണ്ടാവും. ഞാൻ സംസാരിക്കുന്നത് അപ്പോൾ എൻ്റെ അനുഭവത്തിൽ അക്യുപങ്ക്ചർ ഒരു നല്ല ചികിത്സാ രീതിയാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ളതിലേക്ക് ഇന്ന് സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായ എൻ്റെ മുഴുവൻ അനുജന്മാർക്കും അനുജത്തിമാർക്കും കോൺവക്കേഷൻ പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ല, ഞാൻ തന്നെ ഡിഗ്രി, അതുപോലെ തന്നെ ലോ ഡിഗ്രിയും ഒക്കെ പാസ്സായതുപോലെ ഇതൊക്കെ വെച്ച് തവണ ഇരുന്നതാണ്, സർട്ടിഫിക്കറ്റ് വാങ്ങിയ ആളാണ്. അപ്പോൾ കോൺവക്കേഷൻ നല്ല സർട്ടിഫിക്കറ്റ് വാങ്ങി, നിങ്ങളും ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഡോക്ടർ റഹ്മാൻ്റെ ക്ലിനിക്കിൽ പോയി കാണണം. അവിടെ പോയി കണ്ടപ്പോൾ വളരെ പഠിപ്പിച്ച ആളുകളിൽ നിന്നുണ്ടായ സന്തോഷം. അധ്യക്ഷക്ക് കുറച്ചും കൂടി സമയം കൊണ്ട് ഇരിക്കാമെന്ന് തോന്നി. എന്തായാലും ധാരാളം രോഗികൾ, പേഷ്യൻസ് വന്ന് കണ്ടതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ കാണുമ്പോൾ വളരെ അത്യാസന്നമായി കിടക്കുന്ന രോഗികളല്ലല്ലോ പറഞ്ഞു. അങ്ങനെയല്ല, സ്റ്റേബിളായ രോഗികൾക്കാണ്. അവരെ നല്ല രീതിയിൽ ചികിത്സിക്കാനും നിങ്ങൾക്കൊക്കെ നല്ല ഭാവി ഉണ്ടാവും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നതോടൊപ്പം അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി വളരെ സന്തോഷത്തോടെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിങ്ങൾക്ക് നന്ദി. ജയ